Meet the editors. Meet the editors തുടരുന്നു. പത്തനംതിട്ട കൂടലിൽ കാണാതായ നൗഷാദിനെ ജീവനോടെ കണ്ടെത്തിയ കേസിൽ പോലീസിനെതിരെ വിമർശനം കടുപ്പിക്കുകയാണ് ഭാര്യ അഫ്സാന. പോലീസിന്റെ മർദ്ദനത്തിന്റെ കൂടുതൽ വിവരങ്ങൾ അഫ്സാന ഇന്ന് റിപ്പോർട്ടിലൂടെ വെളിപ്പെടുത്തി. ഉറങ്ങാൻ പോലും അനുവദിച്ചില്ലെന്നും പിതാവിനെ കാലിൽ കെട്ടിത്തൂക്കിയിടുമെന്നും കുട്ടികളെ കാണിക്കില്ല എന്നിങ്ങനെയൊക്കെ ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി. ചോദ്യം ചെയ്യലിനിടെ പേപ്പർ സ്പ്രേ ഉപയോഗിച്ചുവെന്നും അഫ്സാന പറയുന്നു. വനിതാ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായാണ് ആരോപണങ്ങൾ കൂടുതലും. പോലീസിനെ വീഴ്ച പറ്റിയോ എന്നാണ് ചോദ്യം. ഇന്ന് ഉണ്ണി ബാലകൃഷ്ണൻ ഞാനുമായിട്ടാണ് അഫ്സാന സംസാരിച്ചത്. ഏകദേശം അരമണിക്കൂറോളം അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന രീതിയിൽ ഇപ്പോൾ ഒരു അന്വേഷണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വളരെ വലിയ കാര്യങ്ങളാണ് നമ്മളോടും വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിലെ കാര്യങ്ങൾ വരാം, പക്ഷേ എന്താണ് ഉണ്ണി ബാലകൃഷ്ണൻ അതിനെക്കുറിച്ച് കരുതിയിരിക്കുന്നത്? ഞാനത് അന്വേഷിച്ചിരുന്നു. അന്വേഷിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് പോലീസിന് വലിയ വീഴ്ച പറ്റിയെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അതിനകത്ത് കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ അഫ്സാന എന്ന് പറയുന്ന സ്ത്രീ ഇയാൾ കൊല്ലപ്പെട്ടു എന്ന് വിചാരിച്ചിരുന്നു. അതായത് അയാളുടെ അവരുടെ വീട്ടിൽ വെച്ചിട്ട് അവരും അവരുടെ സുഹൃത്തുക്കളും ചേർന്ന് ഈ നൗഷാദിനെ മർദ്ദിച്ചിട്ടുണ്ട്. മർദ്ദിച്ചതിന് ശേഷം ഇയാൾ അബോധാവസ്ഥയിലേക്ക് പോകുന്നു. അബോധാവസ്ഥയിലേക്ക് പോയ സമയത്ത് ഇവർ ആ വീട് വിട്ട് പോവുകയാണ്. പിന്നെ തിരിച്ച് അടുത്ത ദിവസം വരുമ്പോൾ ഇയാളില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കൂട്ടത്തിലുണ്ടായിരുന്ന ആളുകൾ ഇവരെ പിന്നെ തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞ വിവരങ്ങളും അവരുടെ പരിസരവാസികളിൽ നിന്നൊക്കെ ലഭിച്ച വിവരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് പറയുന്നത്. അപ്പോൾ ഇവർ ഇത് നിരന്തരം ഈ പോലീസ് മാൻമിസ്സിംഗ് കേസാണല്ലോ. മാൻമിസ്സിംഗ് കേസിൽ ഓരോ മാസമൊക്കെ വിളിച്ചിട്ട് ഇവരോട് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അന്വേഷിച്ച സമയത്തൊന്നും പിന്നെ കൃത്യമായ മറുപടിയിൽ ഇയാൾ തിരിച്ചു വന്നിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം അടൂരിൽ വെച്ച് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസിനെ വഴിതെറ്റിക്കുന്ന ഒരു സ്വഭാവം ഇവർ എപ്പോഴും സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഇതിപ്പം ഞാൻ പറയട്ടെ, ഇപ്പോൾ അടിയന്തരമായിട്ട് ഇവരൊരു പ്രസ് കോൺഫറൻസ് നടത്തി പിന്നെ ഇതിനകത്തൊരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു വലിയ സമ്മർദ്ദമൊന്നും പോലീസിന് മേളിലില്ലല്ലോ. പോലീസിന് ഈ നാടകം മുഴുവൻ കളിക്കാനായിട്ട് പെട്ടെന്ന് കൊണ്ടുവന്നിട്ട് ഈ നാല് കുഴിയെടുക്കുക എന്നിട്ട് ഇയാളെ കണ്ടെത്തുക എന്നുള്ളൊരു സമ്മർദ്ദമൊന്നുമില്ല. ഒരു വലിയ രാഷ്ട്രീയ കൊലപാതകം അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ലല്ലോ. അപ്പോൾ ഇവർ ഒരു പ്രത്യേക ഘട്ടത്തിൽ പോലീസിന് സംശയം തോന്നുകയും ചോദ്യം ചെയ്യുകയും അപ്പോൾ ഇവർ എൻ്റെ വീട്ടിൽ ഇത് കുഴിച്ചിട്ടു എന്ന് പറയുകയും ചെയ്യുന്നു. അങ്ങനെ വന്നിട്ടാണ് ഇത് അന്വേഷിച്ചത്, പോലീസ് അന്വേഷിച്ചത്, നാല് കുഴിയെടുത്തത് എന്നൊക്കെയാണ് പറയുന്നത്. ഈ കേസിൽ നൂരിപ്പോരാൻ രണ്ട് സാധ്യതകളേ ഉള്ളൂ അവർക്ക്. ഒന്ന്, അവർ മാനസിക രോഗിയാണെന്ന് പറയണം, അല്ല എങ്കിൽ അവർക്ക് മർദ്ദനമേറ്റു എന്ന് പറയണം. മർദ്ദിച്ച് അവശയാക്കിയാണ് ഇങ്ങനെ ചെയ്യിപ്പിച്ചത്, ഇങ്ങനെ പറയിപ്പിച്ചത് എന്ന് പറയണം. അങ്ങനെ പോലീസിൻ്റെ മേളിലേക്കൊരു പഴി കൊണ്ടുവരാനുള്ള ഒരു ശ്രമമായിട്ടാണ് ഇതിനെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പോലീസിന് ഇക്കാര്യത്തിൽ വീഴ്ച പറ്റിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ ഒരു ഇൻഫർമേഷൻ ഇതാണ്. പോലീസിന് വീഴ്ച പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഈ മർദ്ദിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി തെളിഞ്ഞു വരേണ്ട കാര്യമാണ്. അതിലപ്പുറം ഈ നൗഷാദിനെ ഒരു സീനിയർ CPO കണ്ടുമുട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ ഈ കേസിൻ്റെ വിധി എന്താകുമായിരുന്നു? ഏത് രൂപത്തിലാണത് മാറുമായിരുന്നത്? അപ്പോൾ അവർ പറയുന്നത്, അഫ്സാന പറയുന്നത്, ഞാൻ കൊന്നു എന്ന് പറഞ്ഞിട്ടില്ല, അത് എൻ്റെ മേൽ കെട്ടിവെക്കുകയായിരുന്നു. അപ്പോൾ പോലീസിൻ്റെ വേർഷൻ മാത്രമാണ് നമ്മൾ കേട്ടിട്ടുള്ളത് അവർ പറഞ്ഞുവെന്ന്. പിന്നെ ഈ വീട്ടിലേക്ക് തെളിവെടുപ്പിന് വേണ്ടി വീട് കുത്തി കളയാനൊക്കെ പോയല്ലോ, വാടക വീട്. അപ്പോൾ അവിടെ പോകുമ്പോഴും ആ വീടും സ്ഥലവും നേരത്തെ തന്നെ കണ്ട് വെക്കുകയും അങ്ങോട്ടേക്ക് പോകണമെന്ന് പറഞ്ഞ് ഇവരെ കൊണ്ടുപോവുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അല്ല, പോലീസ് തെളിവ് പോലീസ് ഒളിച്ചു കൊണ്ടുപോകുന്നു. അല്ല, അവർ പറഞ്ഞിട്ടില്ല ഞാനാണ്. പോലീസിന് ഇൻഫർമേഷൻ ഞാൻ പറഞ്ഞു, അതാണ് പറയുന്നത്. എലന്തൂർ കേസ് നടന്ന സ്ഥലമാണ്. അപ്പൊ ഇനി എല്ലാം ഈ കുഴിച്ചിട്ടടുത്ത് നിന്ന് കിട്ടും എന്നുള്ളൊരു തോന്നൽ എനിക്കതാണ് തോന്നുന്നത്. അങ്ങനെ ഒരു ഹാങ് ഓവറിലാണ്. അതായത് ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ സ്ത്രീ അവിടെ വെച്ച് രാത്രിയിൽ ഇവരുടെ കൂട്ടുകാരുമായി ചേർന്ന് ഇയാൾ മർദ്ദിക്കുകയും അബോധാവസ്ഥയിലാവുകയും ചെയ്തു. അവിടെ നിന്ന് ആ സ്ത്രീ കുട്ടികളെ എടുത്തു പോകുന്നു. തിരിച്ചു വരുമ്പോൾ ഇയാളെ കാണുന്നില്ല. ഈ സംഘം ഇവരോട് പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്, നമ്മൾ അയാളെ കുഴിച്ചു മൂടിയിട്ടുണ്ട്, നിങ്ങൾ ഇനി പേടിക്കൊന്നും വേണ്ട, തിരിച്ചു. ഇതുവരെ പറഞ്ഞിട്ടുള്ളതാണ് ചോദ്യം. അല്ല, ഈ സാധനമാണ് ഇവർ പോലീസിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പോയിട്ട് ഇത് കുഴിച്ചെടുത്തത്. ഇത് കുഴിച്ചപ്പം ഇങ്ങനൊരു സംഭവമില്ല. ഇവരും അത്ഭുതപ്പെട്ടു. ഈ പിറ്റേ ദിവസം രാവിലെ നൗഷാദ് പ്രത്യക്ഷപ്പെടുമ്പോൾ അതുവരെയുള്ള ഇവരുടെ ഇൻഫർമേഷൻ ഇയാൾ കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ്. കുഴിച്ചെടുത്തു, വാടക വീട്ടിൽ പോയി കുഴിച്ചിട്ട് കുഴിയൊക്കെ അങ്ങനെ ഇട്ടിട്ട് പോയിരിക്കുകയാണ്. ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ പോലീസിന് ഇതിനകത്തൊരു അമിതോത്സാഹം കാര്യങ്ങൾ പരിശോധിക്കാതെ നടത്തുന്നതിലുണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ് ഈ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഒരു നടപടി ഉണ്ടാകും. ഒരു അമിതോത്സാഹം എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ഒരു സൗകര്യത്തിനനുസരിച്ചാണ് പോലീസിൻ്റെ ഓരോ ആക്ഷനെയും നമ്മൾ വിലയിരുത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നോക്കൂ, നൗഷാദ് എന്ന് പറയുന്ന ആളെ കാണാതാകുന്നു. ആ ആളെ കണ്ടുകിട്ടാൻ വേണ്ടി പോലീസിന് അന്വേഷണം നടത്തിയേ പറ്റൂ, ഇവരെ ചോദ്യം ചെയ്തേ പറ്റൂ. അവരെ ചോദ്യം ചെയ്തിട്ട് അതിനകത്ത് നിന്നുള്ള അവരുടെ മൊഴി അനുസരിച്ച് പരിശോധന നടത്തിയേ പറ്റൂ. ആ നിലയിൽ അവർ വീട്ടിനുള്ളിൽ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് കിളച്ചേ പറ്റൂ. ആ കിളക്കുകയും പറഞ്ഞു എന്ന് പറയുന്നത് പോലീസാണ്. അല്ല, പോലീസ് പറഞ്ഞു എന്നുള്ളത് അവർ പറയുകയാണ് അല്ലേ? ആ അവരെന്നെ കൊണ്ട് പറയിച്ചതാണെന്ന് അവർ പറയുകയാണ്. അപ്പോൾ അതിനകത്ത് വ്യത്യസ്തമായിട്ടുള്ള
സൗണ്ട് ബൈറ്റുകൾ നമ്മുടെ മുന്നിലുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം സമീപകാലത്ത് ഈ ടെലിവിഷനിൽ കണ്ടിട്ടുള്ള രണ്ട് സൗണ്ട് ബൈറ്റുകൾ വളരെ നിഷ്കളങ്കമായിട്ടല്ലേ നൌഷാദ് നമ്മളോട് കാര്യങ്ങൾ പറയുന്നത്. കള്ളു കുടിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പം അങ്ങനെ കുടിക്കാറില്ല, എന്നാലും കുടിക്കാറുണ്ട്. കള്ളു കുടിച്ച് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളാണ്, അങ്ങനെ നമുക്ക് അങ്ങനെ പറയാം. അത് സ്മൃതി നമുക്ക് അനുമാനിക്കാം. അല്ല, അതിപ്പോ അയാൾ നിഷ്കളങ്കല്ലാതായി. എന്റെ മുന്നിൽ ഈ രണ്ട് സൗണ്ട് ബൈറ്റുകളും നിഷ്കളങ്കമായി തോന്നുന്നു. നൌഷാദും വളരെ നിഷ്കളങ്കമായി പറയുന്നു. നൌഷാദ് പറയുന്നത് കള്ളുടിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കള്ളുടിക്കാറുണ്ടെന്ന് പറയുന്നു, എന്നാൽ വലിയ കള്ളുടിയൊന്നും ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് നമുക്ക് സംശയത്തിൻ്റെ നിഴലിൽ തന്നെയാണുള്ളത്. അവസാനം പറയുന്നത് എന്നെ പെപ്പർ സ്പ്രേ അടിച്ചിട്ടാണ് ഈ പറയുന്ന കാര്യങ്ങൾ പറയിപ്പിച്ചത് എന്നുള്ളതാണ്. ഒരു വ്യക്തത വരാത്തതുകൊണ്ട് പോലീസിനെ വിശ്വസിക്കുക, പോലീസിന് ആ കാര്യങ്ങൾ അന്വേഷണത്തിന് വിട്ടുകൊടുക്കുക എന്നുള്ളതേ എനിക്കിപ്പോൾ നിർവാഹമുള്ളൂ. ഞാൻ ചോദിക്കട്ടെ, പോലീസ് ഇക്കാര്യത്തിൽ എന്താ ചെയ്തിട്ടുള്ളത്? നൌഷാദ് എന്ന് പറയുന്ന ആളെ ഒരു സി പി ഒ കണ്ടെത്തുകയും പിടിച്ചുകൊണ്ടിരികയും ആ കേസിൽ തീർപ്പ് കൽപ്പിക്കുകയും ഇപ്പോൾ അഫ്സാന ജയിലിൽ നിന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തില്ലേ? അതൊക്കെ വലിയ മാറ്റമല്ലേ? ഇതിൽ എനിക്ക് എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുന്നുണ്ട്. കാരണം ഈ അഫ്സാന പറയുന്നതും അതുപോലെ തന്നെ ഈ നൌഷാദ് പറയുന്നതും, അഫ്സാന പറയുന്നുണ്ടല്ലോ പോകുന്ന അന്ന് നൌഷാദുമായി വഴക്കുണ്ടാക്കി, അന്ന് എന്നെ അടിച്ചു, ഒരു വയസ്സുള്ള കുഞ്ഞിനെ എടുത്തെറിഞ്ഞു. നൌഷാദ് കുഞ്ഞിന് ഒരു പരിക്കുമില്ല, ഒരു വയസ്സുള്ള കുഞ്ഞിനെ എടുത്തെറിഞ്ഞു എന്നാണ് അഫ്സാന പറഞ്ഞതാണ് കേട്ടോ, ഞാൻ പറഞ്ഞല്ല. അന്ന് നല്ല ബഹളമൊക്കെ ഉണ്ടാക്കി അടുത്ത വീട്ടിൽ പോവുകയാണെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് നൌഷാദ് പോകുന്നു. ഇതൊക്കെ അഫ്സാന പറയുന്ന കാര്യങ്ങളാണ്. അതേസമയം നൌഷാദ് ഈ തൊമ്മൻകുത്തിൽ നിന്ന് കണ്ടെത്തി വരുന്ന വഴിക്ക് ഈ കുഴിക്കുന്ന ബഹളമൊന്നും വലുതായിട്ട് അറിഞ്ഞിട്ടില്ലെന്നു. നൌഷാദ് പറയുന്നത് എന്താണ്? എന്നെ അഫ്സാനയും സുഹൃത്തുക്കളും ചേർന്ന് തല്ലി ചതച്ച ഇഞ്ച പരുവമാക്കി അവിടെ നിന്ന് ഞാൻ എങ്ങനെയൊക്കെയോ എഴുന്നേറ്റ് ജീവനും കൊണ്ട് ഓടിപ്പോയി. എനിക്ക് മക്കളെ വേണം, അവരുടെ കൂടെ ഞാൻ ഇനിയില്ല, എനിക്ക് ജീവനിൽ കൊതിയുണ്ട്. അതാണ് നൌഷാദ് പറയുന്നത്. അപ്പോൾ ഈ രണ്ടുപേരും പറയുന്നതിൽ നിന്ന് രണ്ടുപേരും രണ്ട് കഥകളാണ് പറയുന്നത്, അല്ലെങ്കിൽ രണ്ടുപേരുടെയും രണ്ട് തരത്തിൽ നിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. അവിടെ നമ്മൾ പോലീസിനെ എങ്ങനെയാണ് പഴിചാരാൻ പറ്റുക? കാരണം അവരുടെ മുന്നിൽ കിട്ടുന്ന വിവരങ്ങൾ വെച്ചുകൊണ്ടാണ് അവർക്ക് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക. ഇപ്പോൾ ഈ വീട് കുഴിച്ചതും എനിക്ക് ശരിക്കും വീട്ടുടമസ്ഥനെ കഷ്ടം തോന്നി. പാവം, അയാൾ എന്തറിഞ്ഞു വാടകയ്ക്ക് കൊടുത്ത വീടാണ് അവിടെ കുഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് നാല് മുറിയൊക്കെ കുഴിക്കുക എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പുതിയ സർക്കാർ ടൈലറ്റ് കിട്ടുള്ളൂ. അതെ, അത് ചെയ്തു കൊടുക്കണം. കാരണം ആ പാവ മനുഷ്യന് അത് അയാളുടെ ഉപജീവന മാർഗമാണ്. അപ്പോൾ അത് കുഴിക്കുന്നു. അപ്പോഴും ഇവർ പറയുന്നത് എന്താണ്? ഉമ്മയോട് അഫ്സാന ഒരു ഇടയ്ക്ക് അഫ്സാന പറഞ്ഞ ഒരു വരി ശ്രദ്ധിച്ചിരുന്നു. ഉമ്മയോട് ഞാൻ പറഞ്ഞു ഞാനിതങ്ങ് ഏൽക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ വാപ്പച്ചിയെ തല്ലുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനിത് സമ്മതിക്കാൻ പോവുകയാണെന്ന് ഞാൻ ഉമ്മയോട് പറഞ്ഞു എന്ന് ഈ പല മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ അതിനിടയിൽ അഫ്സാന പറഞ്ഞതായി ഞാൻ കേട്ടതാണ്. കാരണം ഇവർ പലയിടത്തും പലതരത്തിൽ പറയുന്നുണ്ട്. ഒരു സ്ത്രീ ആയതുകൊണ്ടും അവർ പറയുന്ന കാര്യങ്ങൾ ഞാൻ പൂർണ്ണമായി അവിശ്വസിക്കുകയല്ല, പക്ഷേ എനിക്ക് എന്തൊക്കെയോ ഒരു ആശയക്കുഴപ്പം ഈ പറഞ്ഞതിനിടയിൽ ആ വരികൾക്കിടയിൽ തോന്നുന്നുണ്ട്. ഒരുപക്ഷെ അവർ പറയുന്നതായിരിക്കാം ശരി, പക്ഷേ നൌഷാദ് ഇപ്പുറത്ത് പറയുന്നതും കൂടി നമ്മൾ കേൾക്കാതെ പോകരുത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. നൌഷാദ് ഈ ഒന്നര കൊല്ലത്തിനിടയ്ക്ക് കുഞ്ഞുങ്ങളെ വിളിക്കുകയോ അല്ലെങ്കിൽ വീടുമായിട്ട് തന്നെ ബന്ധമില്ല, ഫോണേ ഇല്ലായിരുന്നു. നല്ല അടി കിട്ടിയിട്ടുണ്ടോ? ഓ, അടി കിട്ടി മനസ്സിലായില്ല. സ്മൃതി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. നൌഷാദ് എന്ന് പറയുന്ന ഒരു ടാപ്പിംഗ് തൊഴിലാളിക്ക് അറിയാം ഫോൺ കൈകാര്യം ചെയ്യരുത് എന്ന്. ചെറിയ കാര്യമല്ല അത്. ഇതിനകത്തൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ? വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. ഡോക്ടറുമായിട്ട് ഞാൻ സംസാരിച്ചു. ഡോക്ടറുമായിട്ട് സംസാരിച്ചപ്പോൾ, അതായത് ഈ അഫ്സാനെ ചികിത്സിച്ച ഡോക്ടറുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവരുടെ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിൽ മർദ്ദനമേറ്റ പാടുകളില്ല, ചതവുകളില്ല, ഇവർക്ക് മർദ്ദനമേറ്റു എന്നതിൻ്റെ ലക്ഷണങ്ങളേ ഇല്ല. പനിയുണ്ട്, ടെൻഡർനെസ് ഉണ്ട്. ഇവർ പറയുന്നു എനിക്ക് അവിടെ തുടങ്ങുമ്പോൾ വേദന ഉണ്ടെന്ന് പറയുമ്പോൾ ഡോക്ടർമാർ സാധാരണ എഴുതുന്നത് ടെൻഡർനെസ് ഉണ്ട് എന്ന് മാത്രമാണ്. ടെൻഡർനെസ് ഈസ് നോട്ട് അൻ ഇൻഡിക്കേഷൻ ഓഫ് കൺട്യൂഷൻസ്. അവിടെ ഏതെങ്കിലും മുറിവുണ്ടോ ചതവുള്ളത് എന്ന ലക്ഷണമല്ല നമ്പർ വൺ. അപ്പോൾ മർദ്ദനമേറ്റു എന്ന പാട് ശാസ്ത്രീയമായി നിൽക്കില്ല. നമ്പർ ടു, ഇവർ നമ്മളിത് ചർച്ച വരുമ്പോൾ തന്നെ ഇവർ ആദ്യം ചോദ്യം ചെയ്തു എന്നെ മർദ്ദിച്ചു എന്നൊക്കെ പറയുന്ന സമയത്ത് സി സി ടി വി ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞത് എന്നെ മറ്റൊരു മുറിയിലേക്കാണ് കൊണ്ടുപോയത്, അതിനുശേഷമാണ് എന്നെ അവിടെ വെച്ച് മർദ്ദിക്കുന്നത് എന്നൊക്കെ പറയുന്നു. അപ്പോൾ മർദ്ദനത്തിൻ്റെ ക്ലോസ് അവിടെ നിൽക്കില്ല. പെപ്പർ സ്പ്രേയുടെ ഒട്ടും നിൽക്കില്ല. കാര്യം പെപ്പർ സ്പ്രേയുടെ കാര്യത്തിൽ സംസാരിച്ചപ്പോൾ തന്നെ ഇവർക്ക് പെപ്പർ സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു കൺജഷൻ ഉണ്ടാവുകയും ശ്വാസമുട്ട് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാവുകയുമുണ്ട്. പക്ഷേ നിലവിൽ അവർക്കതില്ല എന്ന് ഡോക്ടർ തന്നെ സർട്ടിഫൈ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതും അവരുടെ കയ്യിലില്ല. പരിശോധിച്ചതിന് ശേഷം പരിശോധിച്ച ഡോക്ടറാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ ഇത് രണ്ടുമില്ല. ഇനി മറ്റൊരു ദൃശ്യമുണ്ട്. നമ്മൾ ഈ അത് ഞാൻ സൂക്ഷ്മമായിട്ട് നോക്കിയ സമയത്ത് ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, ഇന്ന സ്ഥലത്ത് കുഴിക്കൂ, ഇന്ന സ്ഥലത്ത് കുഴിക്കൂ എന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ സമയത്ത് ഇവരുടെ ഒരു സുഹൃത്തിനെ കൂടി ഈ പോലീസ് അങ്ങോട്ട് വിടുന്നുണ്ട്. ആ സുഹൃത്തിനെ കണ്ട് ഇവർ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നത് ഞാനാണത് ചെയ്തതെന്ന് ഈ സുഹൃത്തിനോട് പറയുന്നുണ്ട്. എന്നിട്ട് അതവിടെ കുഴിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഒന്നുകൂടി കുഴിക്കൂ എന്ന് പറയുന്നുണ്ട്. ആരുടെ മുമ്പിൽ വെച്ചാണ്? മാധ്യമങ്ങളുടെ, നാട്ടുകാരുടെ, നമ്മുടെ ഒക്കെ മുന്നിൽ വെച്ചാണ് പറയുന്നത് ഒന്നുകൂടി കുഴിക്കൂ എന്ന് പറയുന്നുണ്ട്. ഇത് എന്തിനാണ് ഇവരിത് പറഞ്ഞത് എനിക്കിനി മനസ്സിലായിട്ടില്ല. ഇത് കേട്ടിട്ട് പോലീസുകാർ ആഞ്ഞു കുഴിക്കുന്നു.
ഇങ്ങനെ ഒരിടത്ത് കുഴിക്കുന്നു, കുറച്ച് കഴിഞ്ഞ് അവർ പറയുന്നു കുറച്ചുകൂടി ബാലി അപ്പുറത്ത് കുഴിക്കൂ എന്ന് പറയുന്നു, അവിടെ പോയി കുഴിക്കുന്നു, ഇവിടെ കുഴിക്കൂ എന്ന് പറയുന്നു, അവിടെയും കുഴിക്കുന്നു, മൊത്തം കുഴിയാവുന്നു എന്നതല്ലാതെ കാര്യമായിട്ടവിടെ നടക്കുന്നില്ല. എനിക്ക് പോലീസുകളുടെ അവസ്ഥയിൽ ശരിക്കും സഹതാപമുണ്ട്. അതുകൊണ്ടാണ് പോലീസ് ഒരൊറ്റ കേസ് പെട്ടേക്കുന്നത്, പോലീസിനെ അന്വേഷണത്തിൽ വഴിതെറ്റിക്കാൻ ശ്രമിച്ചു എന്നത് മാത്രം. മിസ്ലീഡ് ചെയ്തു എന്നുള്ള കേസാണ്. മിസ്ലീഡ് ചെയ്തു അവിടെ പോലീസ് സ്റ്റേഷനിൽ സി സി ടി വി ഉണ്ട് എന്ന് പറയുമ്പോൾ അവർ പറയുന്നത് വെച്ചാൽ വേറെ മുറിയിൽ ഇനി അതിനകത്ത് വേറൊരു ദൃശ്യം കൂടി ഉണ്ട്, അത് അവർ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇതിൽ അവസാനം പോയിട്ട് എല്ലാം താങ്ക്സ് ഒക്കെ പറഞ്ഞിട്ട് ക്ഷമിക്കൂ എന്ന് സി എയോട് പറയുന്ന ഒരു ദൃശ്യം കൂടി ഉണ്ട്. അല്ല ഇതിനകത്ത് അല്ല ഞാൻ പറഞ്ഞ ഒരു കാര്യം കൂടി പറഞ്ഞു അവസാനിപ്പിക്കുന്നതിന് മുമ്പ്, ഇതിനകത്ത് ഇവർ പറയുന്നൊരു കാര്യം എന്താ പറയുക, മർദ്ദിച്ചു എന്ന് പറയുന്നത് എന്തിനാണെന്നറിയാവോ? എന്നാൽ ഇവരെ മിസ്ലീഡ് ചെയ്തല്ലോ, പോലീസിനെ മിസ്ലീഡ് ചെയ്തൊക്കെ കൊണ്ടുപോയി ആ കേസ് ഒഴിവാക്കി ഇതിനകത്ത് നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എന്നെ ഇത് മർദ്ദിച്ച് പറയിപ്പിച്ചതാണ് യഥാർത്ഥത്തിൽ ഇവർ വിശ്വസിച്ചിരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവർ വിശ്വസിച്ചിരുന്നത് ഇയാളെ അടിച്ചു, ആ സമയത്ത് ഇയാൾ മരിച്ചു, ഇയാളെ കൂട്ടത്തിലുണ്ടായിരുന്നവർ കുഴിച്ചിട്ടു, ഇവർ ഓടിപ്പോയ സമയത്ത് കുഴിച്ചിട്ടു എന്നാണ് ഇവർ ഇൻഫോംഡ് ആയിരിക്കുന്നത്. അത് അതിനുശേഷം അതുകൊണ്ടാണ് ഇവരത് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പറഞ്ഞു പോകുന്നത്. പക്ഷേ ഒരു തരത്തിൽ നിർഭാഗ്യകരമാണ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുന്നതും, പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരുന്നതും, പരസ്പരം സംഘർഷമൊക്കെ തികച്ചും വ്യക്തിപരമാണെങ്കിൽ കൂടി അവര് അവരുടെ ഒരു സ്വകാര്യ ജീവിതത്തിന്റെ ഭാഗമായിട്ട് അവർ എക്സ്പോസ് ചെയ്യുന്നത് രണ്ടുപേരെ എൻറോൾ ചെയ്തില്ല, പക്ഷെ ആ കുടുംബത്തിലെ രണ്ട് കുട്ടികളുണ്ട്, ആ കുട്ടികളെ അവരെ കുറിച്ചാണ് നമ്മൾ. വലിയ കഷ്ടമാണ്, കാരണം ഇതൊക്കെ അവർ സാക്ഷി വഹിക്കണം. ഒരു വയസ്സേ ഉള്ളൂ വഴക്ക് കൂടുമ്പോ അല്ലെ, മൂന്ന് വയസ്സായിട്ടുള്ള ആ കുഞ്ഞിന് എന്നുള്ളതാണ്. എങ്കിലും മൊത്തത്തിൽ ഒരു ദുരൂഹത ഇതിലുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല എന്നതാണ്. നമുക്ക് ബീറ്റ് ദ എഡിറ്റേഴ്സ് ഇന്ന് ഇവിടെ അവസാനിപ്പിക്കാം. വീണ്ടും നാളെ കാണാം മറ്റൊരു വാർത്തയും വാർത്തകളുമായി. ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ്.